Hello friends, Namaste, Assalamu alaikum, Shashregal. Welcome to my YouTube channel and I hope you guys are doing absolutely fine. In this video, we will see Hero Hung's chain sprocket. We will chain replace it and we will see video. So, work side and തിരിച്ചു വരുമ്പോഴത്തേനും എനിക്കൊരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റിൽ നിന്ന് ചെയിൻ സ്ലിപ്പായിട്ട് നമ്മുടെ വീലിനകത്ത് കുടുങ്ങി, അത് ടൈറ്റായിരുന്നു. അപ്പോഴത്തേനും ആക്സിഡൻ്റുള്ള ചാൻസ് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ടൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് റീപ്ലേസ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെയിന് വളരെ കെയർഫുള്ളായിട്ട് നോക്കുക. അതിൻ്റെ കൃത്യസമയത്ത് ലൂബ്രിക്കേഷൻ, എന്തെങ്കിലും ചെയിൻ ലൂസാണെങ്കിൽ അത് നമ്മൾ ടൈറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അത് വെയർ ആൻഡ് ടയർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അത് റീപ്ലേസ്മെൻറ്റ് വളരെ പെട്ടെന്ന് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ എനിക്ക് വന്നതുപോലെ ആർക്കും ഒരു പ്രോബ്ലം ഫേസ് ചെയ്തിരിക്കട്ടെ. ഞാൻ എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ ചെയിൻ റീപ്ലേസ്മെൻറ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റാണ് റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയിൻ സ്പ്രോക്കറ്റ് റീപ്ലേസ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യമേ ചെയിൻ കവർ റിമൂവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ 4 നട്ട്സും നമ്മൾ ഇളക്കിയെടുത്തു, റിമൂവ് ചെയ്തെടുത്തു. ഇനി നമുക്കെൻ്റെ ഇനി നമ്മൾ റിമൂവ് ചെയ്തത് എൻ്റെ ബോട്ടം പാർട്ടാണ്. ഇതുണ്ടോ, അതിൻ്റെ ബോട്ടം പാർട്ടിൽ വെള്ളം കിടക്കുന്നുണ്ടോ? ഇത് നമ്മൾ മഴ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് സൂക്ഷിക്കുക. ഇതിനകത്ത് നമ്മളിപ്പം പൊടിയും ഗ്രീസെല്ലാം കയറി ഇത് ഇവിടെ ഡ്രെയിൻ ആയിട്ടൊരു സാധനമുണ്ട്, ഇത് ഈ ഭാഗത്തായിട്ട്. ഇത് കണ്ടോ, നമുക്കിതിൽ കൊണ്ടാണ് ഇതിനകത്ത് തന്നെ എക്സസ് വെള്ളം ഡ്രെയിനായി പോകേണ്ടത്. പക്ഷേ നമ്മുടെ പൊടിയും അഴകും ഡസ്റ്റ് പാർട്ടിക്കിൾസ് എല്ലാം കയറിയിട്ട് ആ ഒരു തിക്ക് ഫോം, ഒരു ജെൽ ഫോമായിട്ട് ഇത് അടഞ്ഞിരിക്കുമായിരിക്കും. ഇത് അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ വെള്ളം ഡ്രെയിൻ ആവാത്തത്. അപ്പോൾ നമ്മൾ ഈ ഹോള് നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി എനിക്ക് പറ്റിയത് ആക്ച്വലി എനിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ സ്പ്രോക്കറ്റിൽ നിന്ന് ഇറ്റ് കെയിം ഔട്ട്. നമ്മൾ ഈ ചെയിൻ സ്പ്രോക്കറ്റിൽ നിന്ന് പുറത്ത് വന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഈ വീൽ ഹബിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ കിടന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ചെയിൻ നല്ല ടൈറ്റ് ആയിരിക്കണം, കൃത്യമായിട്ട് നമ്മൾ ലൂബ് ചെയ്യണം. പിന്നെ ഇപ്പോൾ എൻ്റെ ചെയിൻ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ആക്ച്വലി ചെയിൻ സ്പ്രോക്കറ്റും ചെയിൻ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ടാണ് എനിക്കിങ്ങനൊരു ബുദ്ധിമുട്ട് വന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും കെയർഫുള്ളായിരിക്കുക. നമ്മൾ വീൽ ഇളക്കുന്നതിന് മുന്നേ നമ്മൾ ഇങ്ങനെ വെച്ചുകൊണ്ട് കീപ്പ് ഇറ്റ് ലൈക്ക് ദിസ്, നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് ഒരു 16-17 സ്പാനർ ഉപയോഗിച്ച് നമ്മൾ ഈ നട്ട്സ് നമ്മൾ ലൂസ് ചെയ്യുക. ജസ്റ്റ് ഇളക്കിയെടുക്കരുത്, ഡോണ്ട് റിമൂവ് ഇറ്റ്. നമ്മൾ ജസ്റ്റ് ഇതിനെ ലൂസ് ചെയ്യുക. ഓക്കെ, ലൂസ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഫസ്റ്റ് ഗിയറിലിടുക. ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഇഫ് നീഡഡ്, നിങ്ങൾക്ക് ആരുടെയും ഹെൽപ്പ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം റെയർ ബ്രേക്ക് കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതിനെ ലൂസ് ചെയ്തെടുക്കാം. അപ്പം കുറച്ചുകൂടി ഈസി ആയിരിക്കും നമുക്ക് ലൂസ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം തന്നെ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ സ്പ്രോക്കറിൻ്റെ ഈ പ്ലേ ഉണ്ടോ, ഈ ഫ്രീ ആയിട്ട് ഇങ്ങനെ ടിൽറ്റ് ചെയ്യുന്ന അങ്ങനെ വരാൻ പാടില്ല. അതിൻ്റെ ഒരു ചെറിയ ടിപ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. മീൻസ് ഇങ്ങനെ വരുന്നത് ഉണ്ടോ, ഇങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതിനെങ്ങനെ നമുക്ക് ഫിക്സ് ചെയ്യാന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിനെ ലൂസ് ചെയ്യണം. നമ്മൾ ലൂസ് ചെയ്യാനായിട്ടൊരു, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ടാണ് നമ്മൾ ലൂസ് ചെയ്യുന്നത്. യു ക്യാൻ സീ ഇറ്റ്. നമ്മളെ വീല് മൂവ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻ കേസ് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷവും നമുക്ക് വീല് മൂവ് ആകുന്നുണ്ട് എങ്കിൽ ഐ വിൽ ഷോ യു, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിന് ശേഷവും ഇതേപോലെ നമുക്ക് വീല് മൂവ് ആകുന്നുണ്ട് എങ്കിൽ നമുക്ക് ചെയ്യേണ്ടത്, നമുക്കൊരു അയൺ റോഡ് അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഇച്ചിരി വലിയ ഒരു സ്പാനർ അല്ലെങ്കിൽ അയൺ റോഡ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കടത്തി വെക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട്
നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്കിതിനെ റിമൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടോ? അപ്പോൾ നമ്മുടെ വീല് റൊട്ടേറ്റ് ചെയ്യത്തില്ല, ജസ്റ്റ് ലൂസ് ചെയ്താൽ മതി. 1 2 3 and 4. നെക്സ്റ്റ് ഫ്രണ്ട് സൈഡിലെ സ്പ്രോക്കറ്റാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. ഓക്കെ, ഹിയർ കംസ് നമ്മുടെ ഫ്രണ്ട് സൈഡ് സ്പ്രോക്കറ്റ്. അതായത് നമ്മുടെ ഡ്രൈവ് വീൽ സ്പ്രോക്കറ്റാണ് നമുക്ക് ഇനി റിമൂവ് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, നമ്പറിൻ്റെ ഒരു ടീ സ്പാനറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ കവർ ഓപ്പൺ ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ഈ നട്ട്സ് വിൽ റിമൂവ് ദീസ് 2 നട്ട്സ്. നമുക്ക് ഈ 2 നട്ടാണ് റിമൂവ് ചെയ്യേണ്ടത്. സെയിം നമ്മളെ 10 നമ്പറിൻ്റെ ടീ സ്പാനർ ഉപയോഗിച്ച് നമുക്ക് റിമൂവ് ചെയ്യാം. ഇതാണ് നമ്മുടെ ചെയിൻ്റെ ലോക്ക്. നമുക്ക് ലോക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെയിൻ നമുക്ക് ഈസി ആയിട്ട് പുറമേക്ക് എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ചെയിൻ ലോക്ക്. നമ്മൾ സേഫായിട്ട് വെക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു എമർജൻസി നീഡിന് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മൾ ചെയിൻ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് ഡ്രൈവ് വീൽ സ്പ്രോക്കറ്റും കൂടെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഈ സ്ലോട്ട് നമ്മളിങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതേപോലെ നല്ല കെയർഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൾഡ് സ്പ്രോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുകയാണ്. സ്പ്രോക്കറ്റ്, ഓൾഡ് സ്പ്രോക്കറ്റിൻ്റെ അതിൻ്റെ ടീത്തൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. എഡ്ജൊക്കെ കുറച്ച് നമ്മൾ ഈ ടീത്തിൻ്റെ എഡ്ജൊക്കെ കുറച്ച് ബെൻഡായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. ഇതിപ്പം
അപ്പോൾ നമ്മൾ സ്പ്രോക്കറ്റ് ഫിക്സ് ചെയ്യുവാണ്. നമ്മൾ സ്പ്രോക്കറ്റ് ഹോൾഡറും അതിൻ്റെ ബോൾട്ടും ഇട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ വരുന്ന 32-ൻ്റെ സ്പാൻഡർ സൈസാണ് നമുക്ക് അതിൽ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ വീൽ ഹബിനകത്തിരിക്കുന്ന ബുഷസാണ്. നമ്മൾ ബുഷെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ പുതിയ ബുഷാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. റീപ്ലേസ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പം പുതിയ സെറ്റ് ബുഷസ് മേടിച്ചിരിക്കുകയാണ്. 112 രൂപയ്ക്കകത്ത് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനെ പുതിയ ബുഷ് റീപ്ലേസ് ചെയ്യുന്ന കാര്യം വെച്ചാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മുടെ വീലും നമ്മുടെ ഹബും സ്പോക്കറ്റെല്ലാം കൂടെ ഫുൾ സെറ്റ് നമ്മൾ ഫുൾ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്ന ടിൽറ്റ് ചെയ്യുന്നൊരു സ്റ്റേജ് നേരത്തെ ആ വീട്ടിൽ ആദ്യ ഭാഗം കാണിച്ചിരുന്നു. അപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പുതിയ ബുഷ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മൾ പുതിയ ബുഷ് ഇൻസ്റ്റാൾ ചെയ്താലും അങ്ങനെ ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും, ഒരു ടിൽറ്റിങ് സെൻസേഷൻ ഉണ്ടാവും, ജസ്റ്റ് ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ മൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഫിക്സ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ പുതിയ ബുഷ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഹോൾഡ് ഓൺ. നമ്മൾ പുതിയ ബുഷ് ജസ്റ്റ് ഇതേപോലെ നമ്മൾ ഫിക്സ് ചെയ്യുക. നാല് സെറ്റാണ് നമുക്കിതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ 4ഉം ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് വരും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തു. എന്നാൽ നമ്മൾ ബുഷിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് വരും. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പുണ്ട്. നമ്മളത് റെഡ്യൂസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പഴയ സൈക്കിളിൻ്റെ ട്യൂബ് അല്ലെങ്കിൽ ബൈക്കിൻ്റെ ട്യൂബ് നമുക്കിത് ജസ്റ്റ് കട്ട് ഇൻ ടു പീസസ് നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേനും നല്ല ഫേംലി ഫിക്സ്ഡ് ആയിരിക്കും, മൂവ് ചെയ്യത്തില്ല ബുഷസ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേനും നമ്മൾ ബുഷ് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യത്തില്ല, കുറച്ചുകൂടി ടൈറ്റായിട്ട് ഫിക്സ്ഡ് ആയിരിക്കും. ഇതേ കൂട്ടാണ് നമ്മൾ വെക്കേണ്ടത്. കീപ്പ് ഇറ്റ് ലൈക്ക് ദിസ്. ഇങ്ങനെയാണ് നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ചെറിയ ടിപ്പ് എന്ന് പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ് നമ്മൾ ഫ്രീ മൂവ്മെൻറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് വളരെ സേഫാണ്, നമുക്ക് അൺസേഫ് ഒന്നുമല്ല, സേഫ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇതേപോലെ 4 പോർഷനിലും വെക്കുക. 4 ബുഷസിൻ്റെ ഇടയ്ക്കും ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് വീൽ ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ബ്രേക്ക് ഷൂ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്രേക്ക് ഷൂ റീപ്ലേസ് ചെയ്യുന്നത് വീഡിയോ ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി നോക്കിയാൽ മതി. എൻ്റെ ബ്രേക്ക് ഷൂ നല്ലോണം വെയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ബ്രേക്ക് ഷൂ ഇൻസ്റ്റാൾ ചെയ്യുവാണ്. ഓക്കെ, ഇതാണ് നമ്മൾ പുതിയ ചെയിൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ ലോക്ക് ഇളക്കിയിട്ട് നമുക്ക് ചെയിൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പഴയ ലോക്ക് ഇളക്കിയത്, ചെയിൻ്റെ ലോക്ക് ഇളക്കിയത് പോലെ തന്നെയാണ് ഇതും. സെയിം നമുക്കൊരു പ്ലയർ ഉപയോഗിച്ച് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ലോക്ക് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെയിൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫ്രണ്ട് സ്പ്രോക്കറ്റിൽ കൂടെ നമുക്ക് ചെയിൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നമ്മളെ ലോക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയിൻ ജോയിൻ്റ് ആയി വരത്തില്ല. സോ നമുക്ക് നമ്മളെ വീൽ ഒന്ന് ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കാം. വീൽ ഹബ്ബ് സെറ്റ് ഫുള്ള് ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ലോക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ലോക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. വി ആർ ഇൻസ്റ്റാളിങ് ദ ലോക്ക് ബാക്ക്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ക്ലിപ്പ് ഇട്ടു. ഇനി നമുക്ക് വിൽ ഇൻസ്റ്റാൾ ദ ലോക്ക്.
അപ്പോൾ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് ഫിക്സ് ചെയ്തു, ഫ്രണ്ടും റെയറും ഫിക്സ് ചെയ്തു, ചെയിൻ ഇട്ടു. ഇനി നമ്മൾ ചെയിനിൻ്റെ അലൈൻമെൻറ്റ് നോക്കുമ്പോൾ നമ്മളിവിടെ കാണുന്ന ലൈൻസ് കണ്ടോ, ഈ കാണുന്ന ലൈൻസ്, കുഞ്ഞ് ലൈൻസ് ഇല്ലേ, നമ്മൾ ആ ലൈൻസ് 1 2 3 4 ഓക്കെ, ഇതേപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ അപ്പുറത്തെ സൈഡിലും ബാക്ക് സൈഡിലും 1 2 3 4 ഇതേപോലെ ആയിരിക്കണം, കറക്റ്റ് ആയിരിക്കണം നമ്മുടെ അപ്പർ സൈഡ് ലൈൻസ് വന്നാലേ നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റ് കറക്റ്റ് അലൈൻമെൻറ്റിൽ നിൽക്കുകയുള്ളൂ. ഓക്കെ, ഞാൻ അപ്പർ സൈഡ് എന്തായാലും കാണിച്ചു നിങ്ങൾക്ക്. ഇവിടെ കണ്ടോ 1 2 3. ചെയിൻ സ്പ്രോക്കറ്റ് ഫിറ്റ് ചെയ്തു, അലൈൻമെൻറ്റ് കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ വാട്ട് യു ആർ ഗോയിങ് ടു ഡു ഈസ്, നമ്മൾ ഈ നട്ട്സ്, നമ്മൾ ഇളക്കിയെടുത്ത ഈ നട്ട് എല്ലാം നമ്മൾ ടൈറ്റ് ചെയ്യുകയാണ്. ടൈറ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ നേരത്തെ എങ്ങനെയാണോ ഇളക്കിയെടുത്തത് അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ഫിക്സ് ചെയ്തു, നമ്മൾ ചെയിൻ കവറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. ദെൻ നമ്മൾ ജസ്റ്റ് ബാക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ബ്രേക്ക് ലൈനർ, നമ്മൾ ഹബിൻ്റെ സ്റ്റേ, ആക്സിൽ നട്ട് കംപ്ലീറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ലാസ്റ്റ് ചെക്ക്. If you like this video, don't forget to hit the like button, or else you can subscribe to our channel. Please do support and more. As always, with that all said guys, shukriya, salam alaikum, take care and do whatever good to others. See you next video. Until then, take care and bye.